ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇലക്ട്രിക്കൽ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് ബേസിക് മെഷർമെൻറ്റ് എങ്ങനെ ചെയ്യാം എന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വോൾട്ടേജ് മെഷർമെൻറ്റ്സ്. വോൾട്ടേജ് നാം മെഷർ ചെയ്യുന്ന സമയത്ത് സിംഗിൾ ഫേസ് വോൾട്ടേജ് മെഷർമെൻറ്റ്, അതേപോലെ തന്നെ 3 ഫേസ് വോൾട്ടേജ് മെഷർമെൻറ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് സിംഗിൾ ഫേസ് വോൾട്ടേജ് എങ്ങനെ മെഷർ ചെയ്യാമെന്ന് പരിചയപ്പെടുത്തുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെയുള്ള വോൾട്ടേജ് റൈറ്റിങ്സ്, അതായത് സിംഗിൾ ഫേസ് വോൾട്ടേജ് 240 വോൾട്ടേജും അതുപോലെ തന്നെ 3 ഫേസ് വോൾട്ടേജ് 415 വോൾട്ടേജുമാണ്. കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡിൽ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേരളത്തിൽ നിന്നല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഇതിൽ കാണിക്കുന്ന വോൾട്ടേജ് നാട്ടിലുള്ള റൈറ്റിങ്സ് ആയിരിക്കില്ല. അതായത് ഇത് ദേവ റെഗുലേഷൻസ് അഥവാ ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റി അതിൻ്റെ കോഡിൽ കൊടുത്തിട്ടുള്ള വോൾട്ടേജ് ആയിരിക്കും ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതായത് സിംഗിൾ ഫേസ് വോൾട്ടേജ് 230 വോൾട്ടേജും 3 ഫേസ് വോൾട്ടേജ് 400 വോൾട്ടേജുമായിരിക്കും. അപ്പോൾ നാട്ടിലുള്ള വോൾട്ടേജ് എപ്പോഴും 240 വോൾട്ടേജും സിംഗിൾ ഫേസ് ആൻഡ് 415 വോൾട്ടേജ് 3 ഫേസ് ആയിരിക്കുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് വോൾട്ടേജ് മെഷർമെൻറ്റിലോട്ട് കിടക്കാം. ഒരു ലൈൻ ഉണ്ടാവും, അതേപോലെ തന്നെ ന്യൂട്രൽ, എർത്തും ഉണ്ടാവും. ഇത് മൂന്നുമാണ് നമ്മുടെ പ്ലഗ് പോയിന്റിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മളെ മൾട്ടിമീറ്റർ വോൾട്ടേജ് നോബിലോട്ട് ഇടണം. അതിനുശേഷം നമ്മൾ വോൾട്ടേജ് ന്യൂട്രലിൻ്റെയും ലൈനിൻ്റെ ഇടയിൽ നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക 230 വോൾട്ട് 50 ഹെഡ്സ് ആണ്. അതുപോലെ തന്നെ നമ്മൾ എർത്തിൻ്റെയും ന്യൂട്രലിൻ്റെ ഇടയിൽ എപ്പോഴും വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കിട്ടാൻ പോകുന്നത് 0 വോൾട്ടേജ് ആയിരിക്കും ഐഡിയലി ഉണ്ടാവുക. അതുപോലെ തന്നെ ലൈന് എർത്ത് വോൾട്ടേജ് നമ്മൾ മെഷർ ചെയ്യുമ്പോഴും നമുക്ക് 230 വോൾട്ടേജ് കാണിക്കുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ അടുത്ത് എക്വിപ്മെൻ്റ് ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്ലൂക്ക് 325 ട്രൂ RMS ക്ലാമീറ്റർ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് വോൾട്ടേജ് മെഷർ ചെയ്യാം, അതേപോലെ തന്നെ ആംബിയർ മെഷർ ചെയ്യാം. എക്വിപ്മെൻറ്റിൻ്റെ ടെർമിനൽ ബ്ലാക്ക് ഇൻസേർട്ട് ചെയ്തു, റെഡ് കണക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു എക്സ്റ്റൻഷൻ ബോർഡാണ്. അപ്പോൾ എക്സ്റ്റൻഷൻ ബോർഡിൽ നമുക്ക് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മെഷീൻ ഓഫിലാണ് ഇപ്പോൾ ഉള്ളത്, ഓൺ ചെയ്യാം. ഇവിടെ നമുക്ക് മാറ്റാനുള്ള AC ഓർ DC സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ AC വോൾട്ടേജിൽ കീപ്പ് ചെയ്യാം. 2 ടെർമിനൽ ഇതിലോട്ട് വെച്ച് നോക്കാം. ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട് ലൈൻ, അതുപോലെ തന്നെ ന്യൂട്രലിൽ നിന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റെഡ് എപ്പോഴും ലൈനാണ്, ബ്ലാക്ക് ന്യൂട്രലാണ്. അപ്പോൾ നമുക്കിവിടെ വെച്ച് നോക്കാം. കാണാവുന്നതാണ് വോൾട്ടേജ് 227.2 കാണിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ന്യൂട്രലിൻ്റെയും ലൈൻ്റെ ഇടയിലുള്ള വോൾട്ടേജ് സാധാരണ 230 അപ്പോൾ കുഴപ്പമില്ല, ചെറിയ ഡ്രോപ്പ് ഉണ്ടാവും ലോഡൊക്കെ ഉള്ള സമയത്ത്. ഇനി നമുക്ക് ന്യൂട്രലിൻ്റെയും എർത്തിൻ്റെയും വോൾട്ടേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ 0 ആണ് കാണിക്കാറ്, 0.2 ഓൾമോസ്റ്റ് 0 ആണ്. അപ്പോൾ അതും ഓക്കെയാണ്. അടുത്തതായിട്ട് നമുക്ക് ഇത് രണ്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് എർത്ത് ആൻഡ് ലൈൻ കാണിക്കുന്നത് 227.1. ഐഡിയലി നമുക്ക് വരേണ്ടത് 230 ആണ്. AC സപ്ലൈയിൽ നോർമലി നമുക്ക് പൊളാരിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പ്രോബ് എവിടെയും വെച്ച് യൂസ് ചെയ്യാം. ലൈന് ന്യൂട്രൽ അതങ്ങനെ വെച്ച് യൂസ് ചെയ്യുന്നതിന് കൊണ്ട് കുഴപ്പമില്ല. ബട്ട് എപ്പോഴും ഇവിടെ വെച്ച് യൂസ് ചെയ്യുന്നതാണ് അതിൻ്റേതായ സാധാ ചെയ്യേണ്ടത്.
അങ്ങനെ വെച്ച് യൂസ് ചെയ്താലും സെയിം വാല്യൂ ആണ് കാണിക്കുക. ഇങ്ങനെയാണ് നമ്മൾ സിംഗിൾ ഫേസ് വോൾട്ടേജ് ചെക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മെഷേർഡ് വാല്യൂവും ഐഡിയൽ വാല്യൂവും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ലൈനും ന്യൂട്രലും തമ്മിലുള്ള ഐഡിയൽ വാല്യൂ 230 വോൾട്ടാണ്. നമുക്ക് കിട്ടിയത് 227.2 ആണ്. ഓൾമോസ്റ്റ് ഈക്വൽ ആണ്. പിന്നെ ലൈനും പ്രൊട്ടക്റ്റീവ് എർത്തും എപ്പോഴും അവിടെ വോൾട്ടേജ് ഉണ്ടാവും. അതായത് 230 വോൾട്ടേജാണ് ഐഡിയലായിട്ട് ഉണ്ടാവുക. നമുക്ക് കിട്ടിയത് 227.1 ആണ്. ന്യൂട്രൽ ആൻഡ് പ്രൊട്ടക്റ്റീവ് എർത്ത് ഇത് രണ്ടും എപ്പോഴും 0 പൊട്ടൻഷ്യലിലാണ്. അപ്പോൾ അത് തമ്മിലുള്ള വോൾട്ടേജ് എപ്പോഴും 0 ആയിരിക്കും. നമുക്ക് കിട്ടിയ വാല്യൂ 0.2 ആണ്. അതായത് നമുക്ക് കിട്ടിയ വാല്യൂയും അതുപോലെ തന്നെ ഐഡിയൽ വാല്യൂയും ഏകദേശം ലെവലിലാണ് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ, സി യു ഗൈസ്.